മക്കളെ അവസാന പത്താണ്. തറാവിക ഫുള്ള് നിസ്കരിച്ചോണ്ടിട്ടോ. ആ എടാ വാ നമുക്ക് റൊണാൾഡോക്ക് ടെസ്റ്റ് എടുക്കാൻ പോകാം. കുട്ടിവാലേ, ഇവൻക്ക് പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സും പാൻറ്റും വാങ്ങാം. ഇതൊന്ന് ചെയ്തു നോക്കി, ഇത് നിങ്ങൾക്ക് സെറ്റ് ആവും. ഏതാ ഇതെങ്ങനെയുണ്ട്? വലിയ നാക്കില്ല, ഒരു പഴയ മോഡലാണ്. എടാ ഇത് പൊളിക്കും, ഇത് നല്ല രസമുണ്ടാവും ഇതിനകത്ത്. എടാ ഇത് ഭയങ്കര ഓവറായ പോലെയാണ്. ഏതാ മോനെ, പെരുന്നാളിന് ചോദിപ്പോയി പോലീസായതോ. മെസ്സി എങ്ങനെയുണ്ട്? മെസ്സിക്കൊന്നും ഫാഷൻ സെൻസ് ഇല്ല. അങ്ക് പറ്റൂലെങ്കിൽ പറയും, ഞാൻ അടുത്തോണ്ട്. കുഴപ്പമില്ലല്ലേ, ഇതന്നെ എടുക്കാം. കാക്കേ ഇത് എത്രയായി നോക്കി? ഇത് 1800 രൂപയായി. എടാ ഇതും കൂടി മിൻ്റെ ഒപ്പം ഒന്ന് ബില്ലാക്ക്. അപ്പൊ 2200 അല്ലപ്പന്നി. മൈസേ നിനക്ക് ഡ്രസ്സ് എടുക്കാൻ നമുക്ക് വേറെ വരുന്നേ. ഏയ്, ഞാൻ എന്റെ പഴയ കള്ളിമുണ്ടും വെള്ളക്കുപ്പായാണ് പെരുന്നാത്തിരുന്നത്.